വിശ്വം നനഞ്ഞു മോദ സൃഷ്ടി ചെയ്താദാമിനെയും രക്ഷയായി മണ്ണിലണഞ്ഞു താവായി അഗ്നിയായി തന്നാത്മവർഷം എല്ലാരും വാട്സൊന്നൊരാക്കുസ്വൈകനാഥ ഡിവൈൻ വോയിസ് എന്ന പ്രോഗ്രാമിലേക്ക് ലോകം മുഴുവനുമുള്ള എല്ലാ പ്രേക്ഷകർക്കും ഹൃദ്യമായ സ്വാഗതം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പ്രിയ സഹോദരീ സഹോദരന്മാരെ, നമ്മൾ മംഗളവാർത്ത കാലത്തിലാണല്ലോ. ആരാധന വത്സരത്തിലെ ആഗമനകാലം എന്നൊക്കെ അറിയപ്പെടുന്ന ഈ ഒരു കാലഘട്ടത്തിൽ രക്ഷകന് വേണ്ടിയിട്ടുള്ള ഒരുക്കത്തിലാണ്, രക്ഷകനെ സ്വീകരിക്കാൻ ഹൃദയങ്ങളെ വിശുദ്ധീകരിക്കുന്ന ഒരു കാലഘട്ടം. 25 നോമ്പ് എന്നൊക്കെ നമ്മൾ അതിനെ വിളിക്കുന്നു. അത് പശ്ചാത്താപത്തിന്റെ തിരിച്ചുവരവിന്റെ ഒരു കാലഘട്ടം. ദൈവത്തിന്റെ പക്കലേക്ക് തിരിച്ചുവരാൻ, ദൈവത്തിൽ നഗ്ന മനുഷ്യൻ തിരിച്ചുവരാനുള്ള ഒരു കാലഘട്ടം. ഇതിനുവേണ്ടി മാത്രം ദൈവത്തിന്റെ പക്കലേക്ക് മനുഷ്യരെ ആനയിച്ച് മാനസാന്തരത്തിലൂടെ യേശുവിന്റെ പക്കലേക്ക്, ദൈവപുത്രനിലേക്ക് മനുഷ്യനെ ആനയിക്കുന്ന വലിയ ഗൌരവകരമായ ഉത്തരവാദിത്വം കേറുവാനുള്ള ദൈവത്തിന്റെ ശബ്ദമായി മാറേണ്ട സ്നാപക യോഹന്നാന്റെ ജനനത്തെക്കുറിച്ചുള്ള മുന്നറിയിപ്പ് നമ്മൾ മംഗളവാർത്ത കാലത്തിൽ ആദ്യ ഞായറാഴ്ച കണ്ടു. ഇന്ന് ആ പ്രവചനം പൂർത്തിയാകുന്ന സംഭവങ്ങളിലൂടെയാണ് നാം കടന്നുപോകുന്നത്. ആ സ്നാപകന്റെ ജനനത്തെക്കുറിച്ചുള്ള അറിയിപ്പ് പൂർത്തിയാകുന്നു. എലിസബത്തിൽ നിന്ന് സ്നാപകൻ ജനിക്കുന്നു. നമുക്കത് സുവിശേഷത്തിന് വായിച്ചു കേൾക്കാം. ലൂക്കായുടെ സുവിശേഷം 1:57 മുതലുള്ള വാക്യങ്ങൾ. എലിസബത്തിന് പ്രസവ സമയമായി. അവളൊരു പുത്രനെ പ്രസവിച്ചു. കർത്താവ് അവളോട് വലിയ കാരുണ്യം കാണിച്ചിരിക്കുന്നു എന്ന് കേട്ട അയൽക്കാരും ബന്ധുക്കളും അവളോടൊത്ത് സന്തോഷിച്ചു. 8-ാം ദിവസം അവർ ശിശുവിന്റെ പരിച്ഛേദനത്തിന് വന്നു. പിതാവിന്റെ പേരനുസരിച്ച് സക്കറിയ എന്നവന് പേര് നൽകാൻ അവർ ആഗ്രഹിച്ചു. എന്നാൽ ശിശുവിന്റെ അമ്മ അവരോട് പറഞ്ഞു, അങ്ങനെയല്ല, അവൻ യോഹന്നാൻ എന്ന് വിളിക്കപ്പെടണം. അവർ അവരോട് പറഞ്ഞു, നിന്റെ ബന്ധുക്കളിൽ ആർക്കും ഈ പേരില്ലല്ലോ. ശിശുവിന് എന്ത് പേര് നൽകാനാണ് ആഗ്രഹിക്കുന്നതെന്ന് അവന്റെ പിതാവിനോട് അവർ ആംഗ്യം കാണിച്ചു ചോദിച്ചു. അവനൊരു എഴുത്തുപലക വരുത്തി, അതിലെഴുതി, യോഹന്നാൻ എന്നാണ് അവന്റെ പേര്. എല്ലാവരും അത്ഭുതപ്പെട്ടു. തൽക്ഷണം അവന്റെ വായ തുറക്കപ്പെട്ടു, നാവ് സ്വതന്ത്രമായി. അവൻ ദൈവത്തെ വാഴ്ത്തിക്കൊണ്ട് സംസാരിക്കാൻ തുടങ്ങി. അയൽക്കാർക്കെല്ലാം ഭയമുണ്ടായി. യൂദയായിലെ മലനാട്ടിലെങ്ങും ഈ സംഗതികൾ സംസാര വിഷയമാവുകയും ചെയ്തു. കേട്ടവരെല്ലാം ഈ ശിശു ആരായിത്തീരും എന്ന് ചിന്തിച്ചു തുടങ്ങി. കർത്താവിന്റെ കരം അവനോടു കൂടെ ഉണ്ടായിരുന്നു. പ്രമാണങ്ങളും കൽപ്പനകളും കുറ്റമറ്റ വിധം അനുസരിക്കുന്ന നീതിനിഷ്ഠയുള്ള വൃദ്ധ ദമ്പതികൾ സക്രിയാസും എലിസബത്തും ഒരുപാട് പ്രാർത്ഥിച്ചു. ഒരു കുഞ്ഞിന് വേണ്ടി നേർച്ചകാഴ്ചകളൊക്കെ സമർപ്പിച്ചു. ഒരു ഫലവും ഉണ്ടായില്ല. ഏറ്റവും അവസാനം മനുഷ്യരുടെ പ്രതീക്ഷ അവസാനിക്കുന്നിടത്ത് ദൈവം ആരംഭിക്കുകയാണ്. അവിടെ സക്രിയായ്ക്ക് ദർശനത്തിലൂടെ
അരുളപ്പാടുണ്ടായി, നിനക്ക് ഒരു മകൻ ജനിക്കും. ആ മകൻ ജനിക്കുന്നതിന് മുമ്പേ ഈ മകന്റെ ദൗത്യം എന്താണെന്ന് ദൂതൻ സക്രിയയ്ക്ക് വെളിപ്പെടുത്തിയും കൊടുത്തു. പക്ഷേ ദൈവം തമ്പുരാൻ വിചാരിച്ച നല്ല പ്രായത്തിൽ നടക്കാത്ത ഈ കാര്യം ഇന്നിനി നടക്കുമോ? ദൈവത്തിലുള്ള വിശ്വാസം മങ്ങി തന്റെ ശരീരത്തിലേക്കാണ് നോക്കുന്നത്. കൂടെയുള്ള ദൈവത്തിന്റെ ശക്തി മനസ്സിലാക്കാതെ തന്റെ ശരീരത്തേക്ക് നോക്കി, ഞാൻ വൃദ്ധനാണ്, എന്റെ ഭാര്യ വന്ധ്യയാണ്, പ്രായം കവിഞ്ഞു നിൽക്കുകയാണ്, എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞു എന്ന് സാരം, ഇനി മകനുണ്ടാകുമോ? ദൈവത്തിന് എന്ത് ചെയ്യാൻ പറ്റും? അടയാളം ചോദിച്ചു, അടയാളം കൊടുത്തു, അല്പം കടന്നുപോയെന്ന് തോന്നും. സക്രിയ മൂകനായി മാറി, പിന്നെ സംസാരിക്കാൻ പറ്റാതായി. മകൻ ജനിക്കുന്നതുവരെ മൂകനായി തുടരും. അപ്പോൾ ഈ ഗബ്രിയേൽ ദൂതൻ ചില കാര്യങ്ങൾ വെളിപ്പെടുത്തി. ഒരു മകൻ ജനിക്കും, അത് ഇന്ന് നടന്നു. അവന്റെ പേര് അവന് യോഹന്നാൻ എന്ന് പേരിടണം. ഈ പറഞ്ഞത് മുഴുവനും പൂർത്തിയായ ദിവസത്തിന്റെ അനുസ്മരണമാണ് നമ്മൾ നടത്തുന്നത്. യോഹന്നാൻ എന്ന വാക്കിന്റെ അർത്ഥം തന്നെ ദൈവം കരുണ കാണിച്ചു എന്ന് തന്നെയാണ്. ദൈവത്തിന്റെ കരുണയാണ് മക്കളുടെ ജന്മത്തിന് നിദാനമായി നിൽക്കുന്നത്. നമ്മുടെ കഴിവല്ല, ദൈവത്തിന്റെ കരുണയാണ്. ദൈവത്തിന്റെ പ്രത്യേക ഇടപെടലുകൊണ്ട് തന്നെയാണ് മനുഷ്യരുടെ പ്രതീക്ഷ നശിച്ചെടുത്ത് ദൈവം തുടക്കമിട്ടത്. അവിടെ ഇത് കണ്ടപ്പോൾ, ഈ കരുണയുടെ അനുഭവം കണ്ടപ്പോൾ, ഇത് ദൈവകരുണയുടെ അനുഭവമാണെന്ന് അവർക്ക് മനസ്സിലാക്കിയപ്പോൾ, ലൂക്കായുടെ സുവിശേഷം എന്ന് വായിച്ചു കേട്ടതുപോലെ തന്നെയാണ് ദൈവം അവളോട് വലിയ കാരുണ്യം കാണിച്ചിരിക്കുന്നു എന്ന് അയൽക്കാരും ബന്ധുക്കളും അവിടെ കൂടിയവരും മുഴുവനും മനസ്സിലാക്കി. അവരെല്ലാവരും അവരോടുകൂടെ സന്തോഷിച്ചു. അതാണ് നമ്മൾ കാണുന്നത്. ഒരാൾക്കൊരു നന്മ വരുമ്പോൾ സന്തോഷിക്കുന്നത് നല്ലൊരു കാര്യമാണ്. ചിലർക്ക് മറ്റുള്ളവർക്ക് നന്മ കിട്ടുമ്പോൾ അസ്വസ്ഥത തോന്നും. എന്നാൽ ഇവിടെ നമ്മൾ കാണുന്നത്, ഇവിടെ ഈ മാതാപിതാക്കന്മാരോടൊപ്പം നാട്ടുകാരും വീട്ടുകാരും സ്വന്തക്കാരും എല്ലാം ഒന്നിച്ചുകൂടി അതൊരാഘോഷമാക്കുകയാണ്. അപ്പൊ ദൈവം കരുണ കാണിച്ചു. ആ കരുണയുടെ, ദൈവത്തിന്റെ ഗിഫ്റ്റ് യോഹന്നാൻ കടന്നു വന്നപ്പോൾ ആ പ്രവചനം പൂർത്തിയായി. എലിസബത്തിന് നിനക്കൊരു പുത്രം ജനിക്കും, ആ ജനനം അനേകർക്ക് ആനന്ദം നൽകും, അവന്റെ പേര് യോഹന്നാൻ എന്നായിരിക്കും, അവൻ വലിയവനായിരിക്കും, അവന്റെ ജനനത്തോടുകൂടി നിന്റെ മൗനം മാറും, ഈ ശിക്ഷ. അതുവരെ നീ മൂകനായിരിക്കും, സംസാരിക്കാൻ നിനക്ക് സാധിക്കില്ല. അതും മാറി. പ്രവചനങ്ങൾ, ദൂതന്റെ വാക്കുകൾ അതേപടി നിറവേറിയ ദിവസമാണ്. അപ്പൊ ഈ സ്നാപകന്റെ ജനനം എല്ലാവർക്കും വലിയ സന്തോഷത്തിന് കാരണമായി. ഓരോ കുഞ്ഞിന്റെ ജനനവും ഇതുപോലെ തന്നെയാ, ദൈവത്തിന്റെ സമ്മാനമാണ്. ദൈവം മനുഷ്യരെ സ്നേഹിക്കുന്നു എന്നതിന്റെ അടയാളമാണ് ഓരോ കുഞ്ഞിന്റെ ജന്മവും. അതുകൊണ്ട് തന്നെയാണ് മഹാനായ രവീന്ദ്രനാഥ് ടാഗോർ പറഞ്ഞൊരു കാര്യമുണ്ട്, ഓരോ കുഞ്ഞിന്റെ പിറവിയും ദൈവത്തിന് മനുഷ്യരാശിയുടെ മേൽ പ്രത്യാശ നഷ്ടപ്പെട്ടിട്ടില്ല എന്നതിന്റെ അടയാളമാണെന്ന്. വളരെ ശരിയാണത്. ദൈവം ഓരോ കുടുംബത്തിന് നൽകുന്ന അനുഗ്രഹമാണ് മക്കൾ. ഓരോ പിറവിയും മംഗളകരമാകുന്നത് പരിശുദ്ധാത്മാവിന്റെ ഇടപെടൽ വരുമ്പോഴാണ്. പ്രവർത്തന ഫലമായിട്ട് സംഭവിക്കുന്നതാണത്. ഉദരഫലങ്ങൾ ആത്മാവിനാൽ നിറയപ്പെടണം. നമുക്കറിയാം, ഇസ്രായേൽ ജനം ഒരാൺകുട്ടി ജനിച്ചാൽ അത് വലിയ ആഘോഷമാക്കും. പെൺകുട്ടി ജനിക്കുന്നത് അവരത്ര കാര്യമാക്കാറില്ല. പെൺകുട്ടികളെ അവരധികം വിലമതിക്കാറുമില്ല. എന്നാൽ ആൺകുട്ടി ജനിക്കുമ്പോൾ അവർ വലിയ ഗംഭീരമായി അത് ഘോഷിക്കാറുണ്ട്. പാട്ടുപാടിയും തപ്പുകൊട്ടിയും നൃത്തമാടിയും നാട്ടുകാരും വീട്ടുകാരും എല്ലാം ഒന്നിച്ച് കൂടി ആഘോഷിക്കാറുണ്ട്. ആ ഒരു അനുഭവമാണ് നമ്മളിവിടെ കണ്ടത്. അപ്പോൾ ഇവര് ഈ സന്തോഷത്തിൽ പങ്കുപറ്റാനിടയായത് ദൈവത്തിന്റെ പ്രത്യേക ഇടപെടലുകൊണ്ടാണെന്നുള്ള വ്യക്തമായ ബോധ്യം
അവർക്കുണ്ടായി, കൂടിയ ആളുകൾക്കും ഉണ്ടായി എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ റോമാക്കാർക്കുള്ള ലേഖനം 8-ാം അധ്യായത്തിൽ 28-ാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നുണ്ടല്ലോ, തന്നെ സ്നേഹിക്കുന്നവർക്ക് തന്റെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് എല്ലാം നന്മയ്ക്കായി മാറ്റുന്ന ദൈവത്തിന്റെ പരിപാലനം. അപ്പോൾ എല്ലാം നന്മയ്ക്കായിട്ട് മാറ്റും, വരുന്നതൊക്കെ നന്മയ്ക്കായി മാറും. സക്കറിയാസ് തിരിഞ്ഞു നോക്കി, തന്റെ ജീവിതത്തിൽ പ്രാർത്ഥിച്ച ഒരു സമയമുണ്ടായിരുന്നു മകനു വേണ്ടി, ആ സമയത്ത് കിട്ടിയില്ല. ദൂതൻ പറഞ്ഞു, നിന്റെ പ്രാർത്ഥന ദൈവം കേട്ടിരിക്കുന്നു. സക്കറിയ ചിന്തിച്ചു, ഞാൻ എന്ന് പ്രാർത്ഥിച്ചിട്ട്? പണ്ട് പ്രാർത്ഥിച്ചിരുന്നു, ഇനിയിപ്പം നടക്കിയാലെന്ന് മനസ്സിലായപ്പോൾ നിർത്തി. മനുഷ്യൻ പ്രാർത്ഥിച്ചത് മറന്നുപോയാലും ദൈവം പ്രാർത്ഥന മറക്കില്ല. അത് സക്കറിയ ഓർത്തത്, ശിക്ഷ കിട്ടിക്കഴിഞ്ഞപ്പോൾ ഓർത്തു. വാസ്തവത്തിൽ എല്ലാം നന്മയ്ക്കായിട്ട് മാറ്റുന്ന ദൈവത്തിന്റെ പരിപാലന നമ്മളിവിടെ കാണുകയാണ്. വരുന്നതൊക്കെ നന്മയ്ക്കായിട്ട് മാറ്റുന്നു. മാതാപിതാക്കന്മാരുടെ നീതിനിഷ്ഠമായ ജീവിതത്തിന്റെ ഫലം, അവരുടെ പ്രാർത്ഥനയുടെ ഫലമാണ് സ്നാപയോഹനം. ഓരോ കുഞ്ഞും ജനിക്കേണ്ടതും അങ്ങനെയായിരിക്കണം, മാതാപിതാക്കന്മാരുടെ പ്രാർത്ഥനയുടെ തീവ്രമായ ആഗ്രഹത്തിന്റെ ഫലമായിട്ട് സന്തോഷത്തോടെ സ്വീകരിക്കുന്നതായിരിക്കണം ഓരോ കുഞ്ഞിന്റെ ജന്മവും. എങ്കിലേ കുടുംബത്തിന് ആനന്ദകരമാവൂ, മറ്റുള്ളവർക്ക് ആനന്ദകരമായി തീരൂ എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. പ്രാർത്ഥിച്ചും ആഗ്രഹിച്ചും ജന്മം കൊടുക്കണം. ഇതില്ലെങ്കിൽ മനസ്സില്ലാ മനസ്സോടെ ആണ് ഓരോ കുഞ്ഞിനും ജനിക്കുന്ന ഇടവരുന്നതെങ്കിൽ ആ തിരസ്കരണം ആ ജനിക്കുന്ന കുഞ്ഞിന് ഏൽപ്പിക്കുന്നത് വലിയ മുറിവാണ്. ചില ദമ്പതികൾ ആൺകുട്ടിയെ പ്രതീക്ഷിച്ചിട്ട് ജനിക്കുന്നത് പെൺകുട്ടിയാകുമ്പോഴും വലിയ ഒരു തിരസ്കരണത്തിന്റെ അനുഭവമാണ് ആ കുഞ്ഞിന് അനുഭവപ്പെടുക. നീ ഉണ്ടായതിനു ശേഷം ഈ കുടുംബം ഗതി പിടിച്ചിട്ടില്ല എന്ന് മാതാപിതാക്കന്മാർ മക്കളെക്കുറിച്ച് പറയുമ്പോൾ വല്ലാത്ത ഒരു മുറിവ്, തിരസ്കരണത്തിലൂടെ ലഭിക്കുന്ന മുറിവാണ് അവർക്ക് കിട്ടുന്നത്. നേരെ മറിച്ച് അപ്പൻ പറയുന്നു, അല്ലെ അമ്മ പറയുന്നു, നീ ജനിച്ചതിനു ശേഷം ഈ കുടുംബത്തിന്റെ ഐശ്വര്യം വർദ്ധിച്ചു, നീ ഈ കുടുംബത്തിന്റെ ഐശ്വര്യമാണെന്ന് പറയുമ്പോൾ ആ കുഞ്ഞിന് ഉണ്ടാകുന്ന സന്തോഷം. ഓരോ കുഞ്ഞിനെയും ദൈവം ഓരോ കുടുംബത്തിലേക്ക് അയക്കുന്നത് പ്രത്യേക പദ്ധതിയുണ്ട്. ഓരോ ദൌത്യം മനസ്സിൽ കണ്ടിട്ടാണ് കുഞ്ഞുങ്ങളെ അയക്കുന്നത് തന്നെ. അപ്പോൾ മുറിവേറ്റ് ജനിച്ചു വളരുന്ന മക്കൾ അവർ കുടുംബത്തിന് ശാപമായി മാറും. അവർ മുറിവ് മാത്രമേ മറ്റുള്ളവർക്ക് കൊടുക്കുകയുള്ളൂ, സന്തോഷത്തിന് അനുഭവം ഉണ്ടാവില്ല. അവർ മറ്റുള്ളവർക്ക് മുറിവുകളെ നൽകൂ, മുറിപ്പെടുത്തുന്ന അനുഭവമായിരിക്കും, വേദനയുടെ അനുഭവമായിരിക്കും. പക്ഷേ ഈ യോഹന്നാൻ സന്തോഷത്തിന്റെ സദ്വാർത്ത തന്നെയാണ് കൊടുക്കുന്നത്. യോഹന്നാന്റെ ജനനത്തിലൂടെ ആ കുടുംബവും ഒപ്പം എല്ലാവരും സന്തോഷിക്കുകയാണ്. നമ്മൾ ഇന്നത്തെ സുവിശേഷത്തിലേക്ക് വരുമ്പോൾ മനസ്സിലാകുന്ന മറ്റൊരു കാര്യം, 8-ാം ദിവസം, ശിശു ജനിച്ചതിന്റെ 8-ാം ദിവസം പരിച്ഛേദന കർമ്മം നിർവഹിക്കുകയാണ്. കുഞ്ഞിന് പേരിടണം. പരിച്ഛേദന കർമ്മം യഹൂദ പാരമ്പര്യത്തിൽ നിന്ന് ഉത്ഭവിച്ചതാണ്, ഉടമ്പടിയുടെ ഫലമായിട്ട് മോശയുടെ കൽപ്പനയാണ്. അത് പൂർത്തീകരിക്കുന്നു. ഒപ്പം അന്ന് തന്നെ പേരിടിയിൽ കർമ്മവും നടത്തുകയാണ്. കുഞ്ഞിന് എന്ത് പേരിടണം? സക്കറിയ എന്ന് പേരിട്ടാൻ നാട്ടുകാരെല്ലാവരും കൂടി നാട്ട് നടത്തതാണ്. പാരമ്പര്യമനുസരിച്ച് നോക്കുമ്പോൾ അപ്പന്റെ പേര് കുഞ്ഞിനിടണം. ഉടനെ എലിസബത്ത് പറഞ്ഞു, അങ്ങനെയല്ല, യോഹന്നാൻ വേണം. അല്ല, അതിന് നിന്റെ കുടുംബത്തിൽ ആരും ഈ പേരുകാരില്ലല്ലോ. നമുക്ക് ഏതായാലും ഒരു കാര്യം ചെയ്യാം, സക്കറിയായോട് ചോദിച്ചു കളയാം. ആംഗ്യം കാണിച്ച് ചോദിച്ചു, കഥകളി മുദ്രയൊക്കെ നടത്തി സക്കറിയായോട് ചോദിക്കുക. സക്കറിയ ഒരു സ്ലേറ്റും പെൻസിലും കൂട്ടിടാൻ പറഞ്ഞു, എഴുത്ത് പലക വാങ്ങി അതിലെഴുതി യോഹന്നാൻ എന്നാണ് അവന്റെ പേര്. എലിസബത്ത് ഇതെങ്ങനെ അറിഞ്ഞു? ദൈവിക ദർശനമുണ്ടായതും പേര് യോഹന്നാൻ എന്നായിരിക്കണമെന്നും ദൈവിക ദൂതൻ നിർദ്ദേശിച്ചത് സക്കറിയായോടാണ്. സക്കറിയ ഉടനെ തന്നെ മൂകനായി മാറുകയും ചെയ്തു. എങ്ങനെ സക്കറിയായുടെ ഭാര്യ എലിസബത്ത് യോഹന്നാൻ എന്നറിഞ്ഞു? ഇതാണ് വാസ്തവത്തിൽ ദൈവം യോജിപ്പിച്ച ദാമ്പത്യത്തിന്റെ പവിത്രത, ധന്യത എന്നൊക്കെ പറയുന്നത്. ഇവിടെയാണ്
മനസ്സ് വായിച്ചെടുക്കാൻ കഴിയുന്ന അനുഭവം. സുവിശേഷത്തിലൊരിടത്തും ഈ എലിസബത്തിനോട് സഖറിയ പറഞ്ഞതായിട്ടൊന്നും യാതൊരു സൂചനയില്ല. അപ്പോ ഭർത്താവിന്റെ മനസ്സ് വായിച്ചെടുക്കാൻ ഈ എലിസബത്തിന് കഴിഞ്ഞു. ദൈവം യോജിപ്പിച്ച ദാമ്പത്യങ്ങളുടെ ധന്യത, പവിത്രത എന്ന് പറയുന്നത് ഈ പരഹൃദയ ജ്ഞാനമാണ്. പങ്കാളിയുടെ ഹൃദയം വായിക്കാനും ഉള്ള കഴിവാണ് ദാമ്പത്യത്തിന്റെ ധന്യത എന്ന് പറയുന്നത്. ചില ആളുകൾക്ക് പരസ്പരം അറിഞ്ഞുകൂടാ, വർഷങ്ങൾ കൂടെ ആയിരുന്നിട്ടും പങ്കാളിയെ മനസ്സിലാക്കാൻ പറ്റുന്നില്ല. നമ്മളൊരു ഉദാഹരണം പറഞ്ഞാല്, ഇപ്പൊ ഞാന് ഒരാളോട് ചോദിക്കുന്ന വഴിയിൽ വെച്ചൊരു ചേട്ടനെ കണ്ടിട്ട്, ചേട്ടൻ എങ്ങോട്ടാ, കോട്ടയത്തരാണോ എന്ന് ചോദിക്കുമ്പോ ചേട്ടൻ ഉത്തരം തരുന്നു, ഏയ് ഞാൻ കോട്ടയത്തരാ. ഉടനെ ഞാൻ, അത് ശരി, ഞാൻ വിചാരിച്ച ചേട്ടൻ കോട്ടയത്തനായിരിക്കും. ഇതുപോലെയാണ് പറയുന്നതൊന്ന്, കേൾക്കുന്നത് മറ്റൊന്ന്, പ്രതികരിക്കുന്നത് വേറൊന്ന്, മനസ്സിലാക്കുന്നത് മറ്റൊന്ന്. പരസ്പരം മനസ്സിലാക്കാൻ കഴിയാതെ പോകുന്ന ദമ്പതികളുടെ എണ്ണം കൂടുകയാണ്. ഇവിടെയാണ് മനസ്സ് വായിച്ചെടുക്കേണ്ട കാര്യം. മനസ്സിലാക്കപ്പെടുന്നതിനേക്കാൾ മനസ്സിലാക്കുന്ന, ഫ്രാൻസിസ് അസ്സിസിയുടെ പ്രാർത്ഥനയുണ്ടല്ലോ, ഇത്രയും അർത്ഥവത്താണ്. കുടുംബങ്ങളിൽ അത് ചില്ലിട്ട് സൂക്ഷിക്കേണ്ട ഒരു വാക്യമാണത്. ഭർത്താവിന്റെ ഹൃദയത്തെ നയിക്കുന്ന അതേ പരിശുദ്ധാത്മാവ് തന്നെ എലിസബത്തിന്റെ ഹൃദയത്തെയും ചലിപ്പിക്കുന്നു, നയിക്കുന്നു. അതിന്റെ അനുഭവമാണ് നമ്മളിത് കണ്ടത്. അപ്പോൾ എല്ലാവരും അത്ഭുതപ്പെട്ടു. അതോടുകൂടി നാവ് സ്വതന്ത്രമായി. അതുവരെ സംസാരിക്കാൻ കഴിയാതിരുന്ന സഖറിയ സംസാരിക്കാൻ തുടങ്ങി. സ്വന്തം മകനെ സംബന്ധിച്ച ദൈവിക പദ്ധതി പൂർണമായി നടപ്പാക്കാൻ തയ്യാറായപ്പോൾ സൗഖ്യവും സ്വാതന്ത്ര്യവും ലഭിക്കുന്നു. സഖറിയയ്ക്ക് വിടുതൽ കിട്ടുകയാണ്, നാവിന്റെ കെട്ടഴിയുകയാണ്. മാതാപിതാക്കൾ മക്കളെ സംബന്ധിച്ചിട്ടുള്ള ദൈവത്തിന്റെ പദ്ധതി അറിയണം. ദൈവത്തിന് ഓരോ വ്യക്തിയെക്കുറിച്ച് ഒരു പദ്ധതിയുണ്ട്, നന്മയ്ക്കുള്ള പദ്ധതി. ഓരോ ദൗത്യം ഏൽപ്പിച്ചിട്ടാണ് ഓരോ കുഞ്ഞിനെയും ലോകത്തിലേക്ക് അയക്കുന്നത്. ഇവിടെ ആ സഖറിയ ഈ വെളിപ്പെടുത്തൽ കിട്ടിയപ്പോൾ, മൂകനായ സഖറിയ ഈ കൃത്യസമയത്ത് ശിക്ഷ മാറിക്കിട്ടി. പക്ഷേ ഈ മൂകനായി മാറിയതും ഒരിക്കലും സഖറിയയ്ക്കോ അവിടെയുള്ള ആളുകൾക്കോ അതൊരു ദൈവശിക്ഷയായിട്ട് തോന്നിയിട്ടില്ല. കാരണം സഖറിയയ്ക്ക് എന്തോ ദൈവിക ദർശനമുണ്ടായി എന്ന് മാത്രമേ ജനങ്ങൾ കരുതിയുള്ളൂ. അതുതന്നെയാണ് സഖറിയയും കരുതിയുള്ളൂ, ശിക്ഷയായിട്ട് കരുതിയേയില്ല. നമുക്ക് പലപ്പോഴും എന്തെങ്കിലും ഒരു വേദനയുടെ അനുഭവം വരുന്നു, ഒരു തകർച്ച വരുന്നു, ഇതെന്തോ പൂർവികരുടെ ശാപം, ഇതെന്തോ ആരോ എന്തോ ചെയ്തിട്ടുണ്ട്, കൂടോത്രം ചെയ്തതാണ്, അല്ലെങ്കിൽ മറ്റാരുടെയെങ്കിലും വാക്കുകേട്ട് അന്ധവിശ്വാസങ്ങളിൽ പോകുന്ന അനുഭവം. പക്ഷെ ഇവിടെ ദൈവം ഇതൊരടയാളമായി കൊടുത്തതാണ് ഇതിനപ്പുറം വരാനിരിക്കുന്ന നന്മയെക്കുറിച്ചുള്ള സൂചന. അത് ദൈവത്തിന്റെ വെളിപ്പെടുത്തലാണ്. അപ്പോ ഇവിടെ സ്നാപകന്റെ പേരിടുന്ന സമയത്ത് സഖറിയയുടെ വായു തുറക്കപ്പെട്ടു. വായു തുറന്നതല്ല, തുറക്കപ്പെട്ടതാണ്. നാവ് സ്വതന്ത്രമായിരിക്കുകയാണ്. എന്നിട്ട് ഉടനെ വരുന്നത് സ്തോത്രഗീതമാണ് സഖറിയയ്ക്ക്. ഇത്രയും നാൾ സംസാരിക്കാതിരുന്നത് വാ തുറന്നു കഴിഞ്ഞപ്പോൾ ഉടനെ ദൈവത്തെ സ്തുതിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. സ്തുതിച്ചത് ഒരിക്കലും ഈ വയസ്സാം കാലത്ത് ഒരു കുഞ്ഞിനെ തന്നതിന് ദൈവത്തിന് സ്തുതി എന്നല്ല. ഈ കുഞ്ഞിനെ തന്നതിന് അല്ല ദൈവത്തിന് സ്തുതി പറയുന്നത്, എന്റെ സംസാരശക്തി വീണ്ടും തിരിച്ചു കിട്ടിയതിനല്ല ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നത്. സഖറിയ സ്തുതിക്കുന്നത് വരാനിരിക്കുന്ന രക്ഷകനെ പ്രതിയാണ്. അത് ലൂക്കായുടെ സുവിശേഷം 1:69 നമ്മൾ കാണുന്നുണ്ട്. അവിടുന്ന് തന്റെ ജനത്തെ സന്ദർശിച്ചു, ദൈവമായ കർത്താവ് വാഴ്ത്തപ്പെട്ടവൻ. ജനത്തെ സന്ദർശിച്ചു രക്ഷിച്ചു, തന്റെ ദാസനായ ദാവീദിന്റെ ഭവനത്തിൽ നമുക്ക് ശക്തനായ ഒരു രക്ഷകനെ ഉയർത്തി. നോക്കിക്കേ, വരാനിരിക്കുന്ന രക്ഷകനെ സംബന്ധിച്ചുള്ള വലിയ സ്തുതിപ്പാണ് സഖറിയ ഉരുവിടുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നാളുക വരെയുള്ളത് മുഴുവനും നന്മയ്ക്കായി മാറ്റി എന്ന തിരിച്ചറിവ് സഖറിയയ്ക്ക് കിട്ടിയപ്പോ സ്തുതിക്കാതിരിക്കാൻ പറ്റിയില്ല.
തനിക്ക് കിട്ടിയതിനെ കുറിച്ചല്ല, ലോകം മുഴുവനുമുള്ള രക്ഷയുടെ അനുഭവത്തിൽ വന്നതിനാണ്. നമുക്കറിയാമല്ലോ, ഇതുപോലെ നമ്മുടെയൊക്കെ കുഞ്ഞുങ്ങൾ ദൈവകാരുണ്യത്തിന്റെ അടയാളങ്ങളാണെന്ന് നമ്മൾ തിരിച്ചറിയണം. അവരിലെ നന്മ കാണാൻ കഴിയണം, അംഗീകരിക്കാൻ കഴിയണം, വളർത്താൻ കഴിയണം. ദൈവം ഓരോ കുഞ്ഞിന്റെ കാര്യത്തിലും സ്നാപകന്റെ കാര്യത്തിൽ എന്നതുപോലെ ഓരോ ദൗത്യമേൽപ്പിച്ചാണ് വിടുന്നത്. ഒരാളുടെ ജീവിതവും പാഴ് ജന്മമല്ല, എല്ലാവരുടെയും ജന്മം വിശുദ്ധമാണ്. ദൈവം ഓരോ ദൗത്യമേൽപ്പിക്കുന്നുണ്ട്. വിലകെട്ട ജീവിതം ആർക്കും ദൈവം തന്നിട്ടില്ല, അത് നമ്മൾ തിരിച്ചറിയണം. കൃത്യമായ ദൈവത്തിന്റെ ദൗത്യവുമായിട്ടാണ് ഓരോ കുഞ്ഞും പിറക്കുന്നത്. ഇത് മനസ്സിലാക്കാൻ മാതാപിതാക്കന്മാർ വിട്ടുപോകുന്നു, അതിന് ചെവി ഓർക്കുന്നില്ല. സ്വന്തം പദ്ധതി അനുസരിച്ച് മക്കളെ രൂപപ്പെടുത്തുമ്പോൾ അവർ അനുഗ്രഹമായിട്ടല്ല മാറുക, ശാപമായി മാറുന്ന അനുഭവമുണ്ട്. ഇത് ദൈവിക പദ്ധതി അനുസരിച്ച് കുഞ്ഞിനെ രൂപപ്പെടുത്തുന്ന സക്രിയായി എലിസബത്തും. ആത്മാവ് അവന്റെ മേലുണ്ട്. അപ്പൊ ഈ മക്കളെക്കുറിച്ച് വേദനിക്കുന്ന മാതാപിതാക്കൾ ഒത്തിരിയുണ്ട്. ഇവിടെ നമ്മൾ കാണുന്നത് മകരെക്കുറിച്ച് സന്തോഷിക്കുന്ന മാതാപിതാക്കൾ. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട കാര്യമാണ് മാതാപിതാക്കന്മാർ മക്കളെക്കുറിച്ച് വേദനിക്കാൻ അവസരം ഉണ്ടാവരുത് എന്നത്. ഞാൻ അടുത്ത കാലത്ത് ഒരു കുടുംബത്തെ എനിക്ക് പരിചയമുണ്ട്. അവരുടെ വീട്ടില് ഒരു കാരണവർ മരിച്ചപ്പോൾ ഞാൻ പോയി, അതിനു മുമ്പ് അവിടെ പോയിട്ടുണ്ട്, കുടുംബം പരിചയമുള്ളതാണ്. ആ വീട്ടിൽ ചെന്നപ്പോ മരിച്ചടക്ക് കഴിഞ്ഞ് അയാളുടെ മൂത്ത മകൻ എന്നോട് പറഞ്ഞൊരു വാചകമുണ്ട്, ഈ അപ്പനിൽ നിന്ന് ഞാൻ ജനിച്ചത് ഞാൻ ഭാഗ്യവാനായതുകൊണ്ടാണ്, ഈ അപ്പനെ പോലെ ഒരു അപ്പനെ എനിക്ക് കിട്ടിയതിൽ ഞാൻ സന്തോഷിക്കുകയാണ്. അത്രമാത്രം അപ്പനെക്കുറിച്ചുള്ള ആ അനുഭവം. ആ കുടുംബത്തെ എനിക്കറിയാം, ആ കുടുംബത്തിൽ പരസ്പരം സ്നേഹിതരെ പോലെ പെരുമാറുന്ന, എപ്പോഴും ഒരു സന്തോഷം കളിയാടുന്ന ഒരു അന്തരീക്ഷം. അപ്പനെക്കുറിച്ച് നല്ലതേ പറയാനുള്ളൂ. ഇതുപോലെ ഭാഗ്യം ചെയ്ത കുടുംബമായി തീരാനാണ് നമുക്കിടയൊക്കെ വിളി. മാതാപിതാക്കന്മാർ ഭാഗ്യവാന്മാരാകണം. മക്കളെക്കുറിച്ച് വേദനിക്കുന്ന മാതാപിതാക്കൾ ഉണ്ടാവരുത്. മാതാപിതാക്കൾ അഭിമാനമായി മക്കൾക്ക് അനുഭവപ്പെടണം. ഇത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. ഈ യോഹന്നാന്റെ ജനനം കഴിഞ്ഞപ്പോൾ ആളുകൾ കൂടിയിട്ട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ഈ ശിശു ആരായിത്തീരും? നമ്മെ സംബന്ധിച്ചിടത്തോളം അത്ഭുതത്തോടെ നിൽക്കേണ്ട ഒന്നാണ് ഓരോ കുഞ്ഞിന്റെ ജന്മവും. ജനം ആദരവോടെ, ഈ സ്നാപകന്റെ ജനനത്തിൽ ആദരവോടെയാണ് ചോദിക്കുന്നത്, ഈ ശിശു ആരായിത്തീരും? അത്ഭുതത്തോടെ ചോദിക്കുന്നത്. ഓരോ കുഞ്ഞും സൃഷ്ടിയുടെ മഹത്വമാണ്, യുണീക്കാണ് ഓരോ കുഞ്ഞും. ഒരു കുഞ്ഞിനെ പോലെ മറ്റൊരു കുഞ്ഞില്ല. അസാധാരണമായ സിദ്ധികളും സാധ്യതകളും കഴിവുകളും ആ കുഞ്ഞു തലയിൽ ഒളിപ്പിച്ചിട്ടാണ് ഓരോ കുഞ്ഞും ഈ ഭൂമിയിലേക്ക് വരുന്നത്. നന്മയുടെ ഉറവിടമായ ദൈവത്തിന്റെ കരങ്ങളിൽ നിന്ന് നന്മ മാത്രമായ കുഞ്ഞിനെ നമ്മൾ സ്വീകരിക്കുന്നു. ഈ സ്വീകരിക്കുന്ന കുഞ്ഞിനെ എന്തിനു വേണ്ടി നമ്മുടെ കയ്യിൽ തന്നുവോ, ആ പിതാവിന്റെ ഹിതം മനസ്സിലാക്കി, ഇവനെ സംബന്ധിച്ച ദൈവത്തിന്റെ ഏൽപ്പിച്ച ദൗത്യം മനസ്സിലാക്കി അതനുസരിച്ച് ആ കുഞ്ഞിനെ രൂപപ്പെടുത്തുമ്പോഴാണ് ഈ കുഞ്ഞ് നമുക്ക് അനുഗ്രഹമായി മാറുന്നത്. അപ്പോ അതിനുള്ള കഴിവ് നമ്മൾ നേടണം. ഇതൊരു വലിയ ദൈവ നിയോഗം തന്നെയാണ്. അപ്പോൾ കുഞ്ഞുങ്ങളെ വളർത്തണമെങ്കിൽ നന്മ തന്നെയായി കുഞ്ഞുങ്ങളെ ഏൽപ്പിക്കപ്പെട്ടവര് ആ നന്മ ആ കുഞ്ഞുങ്ങളിൽ നഷ്ടപ്പെടാതെ സൂക്ഷിക്കണം. കൈ കഴുകി ശുദ്ധമാക്കിയിട്ട് ഈ കുഞ്ഞിനെ തൊടാവൂ. മനഃശുദ്ധി വരുത്തി വ്രതശുദ്ധിയോടെ വേണം ആ കുഞ്ഞിനെ വളർത്താൻ. അത് മാതാപിതാക്കന്മാർക്ക് കഴിയാതെ പോകുമ്പോഴാണ് കുഞ്ഞുങ്ങൾ അനുഗ്രഹമല്ലാതായി മാറുന്നത്, സന്തോഷം നഷ്ടപ്പെടുന്നത്. നമുക്കറിയാം ദൈവത്തിന്റെ കരം അവനോടുകൂടെ ഉണ്ടായിരുന്നു എന്ന് നമ്മൾ വായിക്കുന്നുണ്ട്. യോഹന്നാനോടുകൂടെ ദൈവം കൂടെ ഉണ്ടായിരുന്നു, ശക്തിപ്പെടുത്തുന്നവൻ, കരം. യേശയ്യാടെ പുസ്തകം 41 നമ്മൾ വായിക്കുന്നുണ്ട്, 13 വാക്യത്തിൽ, നിന്റെ ദൈവവും കർത്താവുമായ ഞാൻ നിന്റെ വലത്ത് കൈ പിടിച്ചിരിക്കുന്നു, ഞാനാണ് പറയുന്നത്, ഭയപ്പെടേണ്ട. വലതുകരം പിടിച്ചിരിക്കുകയാണ്, കർത്താവ് കൂടെ നിൽക്കുകയാണ്, നമ്മുടെ കൂടെ കർത്താവ് കൂടെ ഉള്ളവൻ യോഹന്നാൻ. നമ്മളൊക്കെ
കർത്താവിനോടൊപ്പം നീങ്ങുന്നവരാണ്. കർത്താവ് നമ്മുടെ കൂടെയുണ്ട്. കർത്താവിന്റെ കരം നമ്മെ തൊടാൻ അനുവദിക്കണം. കർത്താവ് തൊട്ടാൽ മാറ്റം വരും. സാത്താൻ തൊട്ടാലും മാറ്റം വരും. വ്യത്യാസമുണ്ട്. ദൈവം തൊട്ടാൽ, ക്രിസ്തു തൊട്ടാൽ നന്മയിലേക്ക് രൂപാന്തരപ്പെടും. പിശാച് തൊടുമ്പോൾ തിന്മയിലേക്ക് അവൻ വളരും. തിന്മയിൽ നിന്ന് കൂടുതൽ തിന്മയിലേക്ക് വളരും. ഗലാത്യക്കാർക്കുള്ള ലേഖനം 5-ാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നുണ്ടല്ലോ, ജഡത്തിന്റെ പ്രവൃത്തികൾ, അവ വ്യഭിചാരം, അശുദ്ധി, ദുർവൃത്തി, വിഗ്രഹാരാധന, ആഭിചാരം, ശത്രുത, കലഹം, വിദ്വേഷം, അസൂയ, മദ്യപാനം തുടങ്ങിയ ഒരു ലിസ്റ്റ് അവിടെ കൊടുക്കുന്നുണ്ട്. നമ്മെ ആരാണ് തൊടുന്നത്? ദൈവത്തിന്റെ കരമാണോ സാത്താന്റെ കരമാണോ എന്ന് നമ്മൾ വിലയിരുത്തേണ്ട ഒരു ദിവസമാണിന്ന്. ഈ സ്നാപകന്റെ ദൌത്യം എല്ലാ മനുഷ്യരെയും ദൈവത്തിന്റെ പക്കലേക്ക് ആനയിക്കുക എന്നതാണെങ്കിൽ നമ്മുടെ ദൌത്യവും മറിച്ചല്ല. അതിന് നമ്മൾ ദൈവത്തിന്റെ കരം കൊണ്ട് തൊടുവാൻ നമ്മെ തന്നെ വിട്ടുകൊടുക്കണം. വലിയ കാര്യങ്ങൾക്ക് വേണ്ടി വിളിക്കപ്പെടുകയും ജന്മം കൊടുക്കുകയും ചെയ്ത വ്യക്തികൾക്ക് ദൌത്യം പൂർത്തിയാക്കാൻ ദൈവം കൂടെ നിൽക്കും, ശക്തിപ്പെടുത്തും എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാവണം. അപ്പോൾ നമുക്ക് നമ്മുടെ ജീവിതം മറ്റുള്ളവർക്ക് രക്ഷയുടെ അനുഭവം കൊടുക്കുന്നതാവട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവായ ദൈവമേ, അവിടുത്തെ രക്ഷാകര പദ്ധതിയുടെ ഭാഗമായി പുത്രനെ ലോകത്തിലേക്ക് അയക്കുമെന്നുള്ള വാഗ്ദാനം പൂർത്തിയാക്കുന്നതോടൊപ്പം ആ പുത്രന്റെ വരവിന് വേണ്ടി ലോകജനത്തെ ഒരുക്കുന്നതിന് അവിടുത്തെ ശബ്ദമായി അവിടുന്ന് തെരഞ്ഞെടുത്ത സ്നാപക യോഹന്നാന്റെ ജനനത്തെ അനുസ്മരിക്കുന്ന ഈ ദിവസം ആ സ്നാപകന്റെ ദൌത്യം ഞങ്ങൾക്കും ഉണ്ടെന്ന തിരിച്ചറിവിലേക്ക് ഞങ്ങളെ നയിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവേ, മാനസാന്തരപ്പെട്ട് ദൈവരാജ്യ അനുഭവത്തിലേക്ക് കടന്നു വരുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. സാത്താൻ ഞങ്ങളെ തൊടുവാൻ അനുവദിക്കരുത്. അവിടുത്തെ കരം ഞങ്ങളുടെ മേൽ ഉണ്ടാവട്ടെ. ദൈവത്തിന്റെ കരം തട്ടിമാറ്റാൻ ഇടവരുത്തരുത്. പറദീസായിൽ ആദം തട്ടിമാറ്റി ദൈവസാന്നിധ്യത്തിൽ നിന്ന് അകന്നുപോയ ആ നിമിഷം ഞങ്ങളുടെ ജീവിതത്തിൽ ഒരിക്കലും സംഭവിക്കാതിരിക്കട്ടെ. പരിശുദ്ധ അമ്മയെ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. രക്ഷകനെ സ്വീകരിക്കുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും ഹൃദയങ്ങൾ നിർമ്മലമാക്കിക്കൊണ്ട് സ്വീകരിക്കുവാൻ ഇടവരുത്തണമേ. അതിനായി പ്രാർത്ഥിക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും. മഹിയിൽ വന്നു പിറന്നൊരു നാദം, കുരിശിൽ രക്ഷയൊരുക്കിയ നാദം, മരണം പോലും ഭയന്നൊരു നാദം, കരുണാമാരി ചൊരിഞ്ഞൊരു നാദം, ഒഴുകി ഒഴുകി ധരയിൽ നീലെ നീലെ മനുജ ഹൃദയം തേടി തേടി നിരതം, ഫലം നൽകാൻ തുടികൊള്ളും വചന ശബ്ദം, ജീവശബ്ദം, സ്നേഹശബ്ദം, ദൈവശബ്ദം, ആത്മപ്രേരിതം ഹൃദയോദ്ദീപകം ജീവദാ